വകുപ്പിലെ ആരോപണ വിധേയർ തന്നെ കേസ് അന്വേഷണം നടത്തുന്ന സംഭവത്തിൽ കർശന നടപടിയെടുക്കുമെന്ന് മന്ത്രി എ കെ ശശീന്ദ്രൻ. അന്വേഷണം സംസ്ഥാന വിജിലൻസിന് കൈമാറും. ഗുരുതര കേസുകൾ വനം വിജിലൻസ് അന്വേഷിക്കുന്നത് കൂടാതെ ആഭ്യന്തര വകുപ്പിന് കൈമാറുമെന്നും മന്ത്രി വ്യക്തമാക്കുന്നു. ആരോപണ വിധേയനായവൻ പരിശോധിക്കുന്നു, അന്വേഷിക്കുന്നു എന്നതാണല്ലോ. അതാണോ അദ്ദേഹമാണോ നടത്തുന്നത്, എന്താണോ നടത്തുന്നത്, എനിക്കൊരു ഒഫീഷ്യലായിട്ടുള്ള റിപ്പോർട്ട് കിട്ടണം. പ്രാഥമിക അന്വേഷണത്തിൽ വാർത്തകളിൽ കഴമ്പുണ്ട് എന്ന് തോന്നിയാൽ തീർച്ചയായും കടുത്ത നടപടികൾ തന്നെ സ്വീകരിക്കേണ്ട അനിവാര്യതയാണ് എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അതുകൊണ്ട് വനം വകുപ്പിലെ വിജിലൻസിന് പുറമെ ആഭ്യന്തര വകുപ്പിന്റെ കീഴിലുള്ള വിജിലൻസിന്റെ സഹായം ഈ കാര്യത്തിൽ തേടുന്നത് നന്നായിരിക്കുമെന്ന ഉപദേശമാണ് എനിക്ക് ലഭിച്ചിട്ടുള്ളത്. വിവരങ്ങളുമായി സുർജിത്ത് അയ്യപ്പത്ത് ചേരുന്നില്ല. സുർജിത്ത്, ആരോപണ വിധേയർ തന്നെ അന്വേഷിച്ച് റിപ്പോർട്ട് നൽകുന്നു, ഒരു അസാധാരണമായിട്ടുള്ള സാഹചര്യമാണ്. എന്നാലും മന്ത്രി ഈ ഒരു കാര്യത്തിൽ ഇടപെടൽ നടത്തുന്നുണ്ട്, ഏത് തരത്തിലുള്ള ഒരു നടപടിയിലേക്ക് കടക്കാനാണ് സാധ്യത? പ്രവിത, ഹാഷ്മി, ഇതുമായി ബന്ധപ്പെട്ട് ഇതിന് ആധാരമായിട്ടുള്ള സംഭവം ഉണ്ടാകുന്നത് ഈ പങ്ങാരപ്പള്ളിയിൽ, അതായത് ചേലക്കരക്കടുത്തുള്ള എളനാട് ഫോറസ്റ്റ് സ്റ്റേഷന് കീഴിലുള്ള പങ്ങാരപ്പള്ളിയിലെ വനം കൊള്ളയുമായി ബന്ധപ്പെട്ടാണ് ഈ സംഭവങ്ങളുടെ തുടക്കം എന്ന് വേണമെങ്കിൽ പറയാം. ആർ പി പ്ലാന്റേഷൻ്റെ മറവിൽ നടത്തിയ മരം കൊള്ള കഴിഞ്ഞ ജൂലൈ മാസത്തിലാണ് 24 പുറത്തു കൊണ്ടുവന്നത്. ഈ ഇതുമായി ബന്ധപ്പെട്ട് ഈ വാർത്തയ്ക്ക് ശേഷം സ്ഥല പരിശോധന നടത്തിയ വനം വകുപ്പ് ഉദ്യോഗസ്ഥരിൽ ഒരു വിഭാഗം ഉദ്യോഗസ്ഥർ മാസ്റ്റർ റിപ്പോർട്ട് തയ്യാറാക്കുന്നതിൽ വിയോജിപ്പ് പ്രകടിപ്പിച്ചു. ആ വിയോജിപ്പ് പ്രകടിപ്പിക്കാൻ കാരണം അത് പ്രതിക്ക് അനുകൂലമായ തരത്തിൽ, അതായത് ഇ ടി അതോടൊപ്പം തന്നെ തേക്ക് ഉൾപ്പെടെയുള്ള വൃക്ഷങ്ങളെല്ലാം തന്നെ, ഇരുമുള്ള ഉൾപ്പെടെയുള്ള വൃക്ഷങ്ങളെല്ലാം തന്നെ അവിടെ നിന്ന് മുറിച്ച് കടത്തിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് അത് ഒഴിവാക്കിയുള്ള മാസ്റ്റർ റിപ്പോർട്ട് തയ്യാറാക്കാനാണ് ഉദ്യോഗസ്ഥർ, അതായത് ഒരു വിഭാഗം ഉദ്യോഗസ്ഥർ ഫോറസ്റ്റ് ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസർക്ക് അടക്കം എതിരെയാണ് ആക്ഷേപം ഉയർന്നിട്ടുള്ളത്. എളനാട് അത്തരത്തിൽ ഉദ്യോഗസ്ഥർ അതിൽ ഈ റിപ്പോർട്ട് റിപ്പോർട്ട് തയ്യാറാക്കുന്ന ഘട്ടത്തിൽ പ്രതിക്ക് അനുകൂലമായ നിലപാടെടുത്തു. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഇതിൽ അത് അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ള നിലപാട് വ്യക്തമാക്കിയ 3 ഉദ്യോഗസ്ഥരെയാണ് സസ്പെൻഡ് ചെയ്തത്. ഇതിൽ ഒരു വനിതാ ഉദ്യോഗസ്ഥ അടക്കം ഉണ്ട്. ഇത്തരത്തിൽ 3 ഉദ്യോഗസ്ഥർക്കെതിരെ സസ്പെൻഡ് ചെയ്ത ഘട്ടത്തിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള പരാതി വനംവകുപ്പ് മേധാവിക്ക് കൈമാറിയിരുന്നു. ഈ അന്വേഷണത്തിൽ ഈ ഇത് അന്വേഷിക്കുന്നതിൻ്റെ ഭാഗമായി ഇത് DFOK ചുമതലപ്പെടുത്തിയത്. പക്ഷേ ഇവർക്ക് ഇതിനിടയിൽ സസ്പെൻഷൻ നടപടി നേരിടേണ്ടി വന്നു. 3 ഉദ്യോഗസ്ഥരെയാണ് സസ്പെൻഡ് ചെയ്തത്. അതായത് മാസ്റ്റർ റിപ്പോർട്ടിനെ എതിർത്ത ഉദ്യോഗസ്ഥരെ തന്നെ സസ്പെൻഡ് ചെയ്യുന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറി. ഇതിനിടയിൽ വനം വകുപ്പ് ഒരു ഇതുമായി ബന്ധപ്പെട്ട ഈ കേസ് രജിസ്റ്റർ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുള്ള നിയമോപദേശം തേടി. ആ നിയമോപദേശത്തിൽ ഇവർ ചെയ്തത്, അതായത് ഈ സസ്പെൻഷനിലായ ഉദ്യോഗസ്ഥരായിരുന്നു ശരി എന്ന്, അവരുടെ നിലപാടായിരുന്നു ശരി എന്ന് വെക്കുന്ന നിയമോപദേശമാണ് ലഭിച്ചത്. ഈ നിയമോപദേശ എല്ലാം തന്നെ ചേർത്ത് വെച്ചുകൊണ്ടുള്ള പരാതി നൽകിയിരുന്നു. ഈ പരാതി അന്വേഷിക്കാൻ നിയോഗിച്ചത് തൃശൂർ DFOA. അതായത് ഈ വിഷയത്തിൽ നടപടിയെടുത്ത, അതായത് ഇവർക്ക് എതിരെ സസ്പെൻഷൻ നടപടിയെടുത്ത ഉദ്യോഗസ്ഥരെ തന്നെ ഇത് ഈ പരാതി അന്വേഷിക്കാൻ ഏൽപ്പിച്ചു എന്നുള്ള തരത്തിലുള്ള സംഭവമാണ് വിവാദമായത്. ഇതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ വനം മന്ത്രിയുടെ നിലപാട് വന്നിരിക്കുന്നത്. ഈ കേസ് അടക്കം, അതായത് ഈ മരം കൊള്ള ഉൾപ്പെടെ അതുമായി ബന്ധപ്പെട്ട സംഭവ വികാസങ്ങളടക്കം അന്വേഷിക്കാൻ സംസ്ഥാന വനംവകുപ്പ് വിജിലൻസിന് തന്നെ നിർദ്ദേശം നൽകുന്നു എന്നുള്ള തരത്തിലുള്ള പ്രതികരണമാണ് മന്ത്രിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത്. സ്വാഭാവികമായും ഈ മരം കൊള്ളയുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ കൂടി ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണ പരിധിയിൽ വരും. മാത്രമല്ല ഈ വനിതാ ഉദ്യോഗസ്ഥക്കടക്കം നേരിടേണ്ടി വന്ന ദുരനുഭവം ഇപ്പോഴും അവർ 3 മാസമായി 3 ഉദ്യോഗസ്ഥരും, അതായത് കൃത്യമായ വനംവകുപ്പിനെതിരെ വനംവകുപ്പിൻ്റെ ആ വീഴ്ച ചൂണ്ടിക്കാട്ടുന്ന വിധത്തിലുള്ള നിലപാട് സ്വീകരിച്ച ഉദ്യോഗസ്ഥർ തന്നെയാണ് സസ്പെൻഷനിൽ കഴിയുന്നത്. അത് ഈ പ്രതിക്ക് അനുകൂലമായ നിലപാടെടുക്കാത്ത ഉദ്യോഗസ്ഥരാണ് സസ്പെൻഷനിൽ കഴിയുന്നത്. ഇവർക്ക് വേണ്ടി, അതായത് ഇവർക്ക് നീതി ലഭിക്കണമെന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ റിപ്പോർട്ട് നൽകിയത്. വനിതാ ജീവനക്കാരെ അടക്കം ഒരു വിഭാഗം ഉദ്യോഗസ്ഥർ മേലുദ്യോഗസ്ഥർ മാനസികമായി പീഡിപ്പിക്കുന്നു എന്നുള്ള പരാതിയാണ്. അത് അത്യന്തം ഗുരുതരമായ പരാതിയാണ്. ഈ പരാതി അന്വേഷിച്ചത് ഇവരെ സസ്പെൻഡ് ചെയ്ത DFO തന്നെയാണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ആക്ഷേപമായി ഉയർന്നിരിക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുള്ള വിജിലൻസ് അന്വേഷണം പ്രഖ്യാപിക്കുന്ന മുറയ്ക്ക് തന്നെ സ്വാഭാവികമായി ഇവർക്ക് നീതി ഉണ്ടാകും. ഇവരെ തിരിച്ച് സർവീസിലേക്ക് എടുക്കുന്ന ഉൾപ്പെടെയുള്ള നടപടികൾ ഉണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഒപ്പം തന്നെ ഈ പങ്ങാരപ്പള്ളിയിൽ നടന്ന ഈ ആർ പി പട്ടയത്തിൻ്റെ മറവിൽ നടന്നിട്ടുള്ള ഈ വലിയ മരംകൊള്ളയുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം കൂടുതൽ ശക്തമായ രീതിയിൽ, അത് കൃത്യമായ രീതിയിൽ തന്നെ അന്വേഷണം നടക്കുമെന്നുള്ള പ്രതീക്ഷയാണ് ഉള്ളത്. വിവരങ്ങൾ നൽകിയത് മുഖ്യമന്ത്രിയുടെ പരാതി പരിഹാര സംവിധാനത്തിന് അപഹസിക്കുന്നു എന്നുള്ളതായിരുന്നു ആ വാർത്തയിൽ ഉണ്ടായിരുന്ന ആ വാർത്തയുടെ ക്രക്സ്. അതായത്